ഇതൊരു 150 വർഷത്തോളം പഴക്കമുള്ള ഓയിൽ പെയിന്റിംഗ് അല്ലേ, 1893 എന്ന് പറയുമ്പോ ഏകദേശം 150 വർഷം. അതെ, ഞാൻ വായിച്ചറിഞ്ഞത് ഈ ഫോട്ടോ ഇടയ്ക്ക് ഇവിടെ നിന്ന് പോയിരുന്നു, പിന്നീട് ഇത് കൊട്ടാരം തിരിച്ചു പിടിച്ച ഓയിൽ പെയിന്റിംഗ് ആണ്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയുള്ള കഥകളൊന്നും ഇല്ല. ഇല്ല, കൊട്ടാരം ഇത് കെട്ടുന്ന 1930s രാജാരവർമ്മ അദ്ദേഹം മരിക്കുന്ന 1905 അദ്ദേഹം മരിച്ചു എന്നാണ് എന്റെ അറിവ്. അത് കഴിഞ്ഞ് പാലസ് കെട്ടിയപ്പോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണല്ലേ. അത് ശരി. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ പിക്ചറൊക്കെ കാണിച്ച സാറിന്റെ അമ്മയൊക്കെ എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ? രാജാരവർമ്മ മരിച്ച പടം ദ കംസ് പപ്പ, പിന്നെ അമേരിക്കയിൽ പണ്ട് എക്സിബിഷനൊക്കെ പോയിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. ഒന്നാം സ്ഥാനം കിട്ടി. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇദ്ദേഹത്തിനെ ഇവിടെ വന്നിട്ട് രണ്ടാമത് ആഡ് ചെയ്തെന്നാണ് കേട്ടിരിക്കുന്നത്. കണ്ടിട്ട് ഇവിടുത്തെ ഒരു ഛായ ഇല്ലല്ലോ. സത്യസത്യം. അതെ, പക്ഷെ അന്നേ ഇവിടെ കൊണ്ടുവന്ന ആളാണോ എന്നൊരു സംശയമുണ്ട്. ഇതെന്താ സാർ? ഇത് തുണി അലക്കിയിട്ട് വെക്കുമ്പോ നല്ല മണം കിട്ടാൻ വേണ്ടി അങ്ങനെ എന്തോ ഒരു തടയ വല്യമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ സാറിനെ ഏറ്റവും കൂടുതൽ ക്യൂരിയസ് ആയിട്ട് അമ്മയോടോ അച്ഛനോടോ ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്തായിരിക്കും? ഒറ്റ കാര്യം, ഇതിൽ തൊട്ട് കളിക്കരുതെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഇത് 3 പീസാണ്. എനിക്ക് കുറച്ച് ഇങ്ങനെ സാധനങ്ങൾ വലിച്ച് താഴെ, അങ്ങനത്തെ കുട്ടിക്കാലത്ത് കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു. അപ്പൊ ഇത് മാത്രം തൊട്ട് പൊട്ടിക്കരുത്. മാർബിൾ ആണ്, ഇതൊരു പീസ്, ഇതൊരു പീസ്, ബേസ് ഒരു പീസ്. അതിന് മാത്രം വാർണിംഗ് കിട്ടിയിരുന്നല്ലേ. വളരെ വിലപിടിപ്പുള്ള സാധനമാണ്, തൊടരുത് എന്ന് പറഞ്ഞു. തൊടരുത്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ വന്നപ്പോഴേ അറിഞ്ഞു ഗൈസ് ഇതിന്റെ കീ കളഞ്ഞു പോയിട്ട് 30 വർഷമായി. ആ കീ എവിടെ പോയി? കുറച്ച് നാളോട്ട് കീ ഇല്ല. കീ ഇല്ല, പക്ഷെ ഈ കീയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനുള്ളിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ? നമ്മൾ പറയപ്പെടുന്നത് ഇതൊക്കെ അന്ന കാലത്ത് ആനക്കൊമ്പിൽ കൈകൊണ്ട് തീർത്ത ശില്പങ്ങളാണ് എന്നുള്ളതാണ് അല്ലെ. അതെ. ഇതില് ഏറ്റവും കൂടുതൽ പഴക്കമുള്ളതോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിലപിടിപ്പായ കാര്യം എന്ന് പറയുന്നത് ഈ ബോക്സ് തന്നെയാണ്. അന്ന് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ സ്നേഹം നമ്മുടെ അമ്മുമ്മയ്ക്കും വല്യമ്മയ്ക്കും കൊടുത്ത ജനങ്ങളുടെ സ്നേഹമാണ് നമുക്ക് ഏറ്റവും പ്രഷ്യസ്. അമ്മുമ്മയും വല്യമ്മയും, അമ്മുമ്മയും വല്യമ്മയും എവിടെ പോയിട്ട് വന്നപ്പോ? ഇംഗ്ലണ്ടിൽ പോയിട്ട് വന്നപ്പോ. ആ ഷിപ്പ് അതൊരു സിമ്പോളിക് ആയിട്ട് വെച്ചിരിക്കുകയാണ്, ഇംഗ്ലണ്ടിൽ പോയിട്ട് വന്നതിന്റെ. ഒരു സൈഡില് പത്മനാഭസ്വാമി അമ്പലം എന്താ കുത്തി വെച്ചിട്ടുണ്ട്, മറു സൈഡില് അന്നത്തെ കവടിയാർ കൊട്ടാരത്തിന്റെ രൂപവും കൊടുത്തിട്ടുണ്ട് അല്ലെ. ഈ കവടിയാർ കൊട്ടാരം എന്ന് പറയുന്നത് 150-ൽ പരം മുറികളുള്ള കൊട്ടാരമാണ് എന്നാണ് എനിക്ക് വിക്കിപീഡിയയിൽ നിന്ന് കിട്ടിയ അറിവ്. അങ്ങനെയാണ്? വിക്കിപീഡിയക്കാർ എണ്ണി നോക്കിയിട്ടുണ്ടോ? എനിക്കറിയാൻ പാടില്ല. 100, അതായത് നമ്മൾ 150 പറയുന്നത് ഇതൊരു മുറി, ഇങ്ങനെ ഇതൊരു മുറി, അങ്ങനെ കൂട്ടിക്കൂട്ടി വരുമ്പോ ഏകദേശം 100 അടുപ്പിച്ച് വരും. ഉണ്ടാവും അല്ലേ. നോട്ട് ബെഡ്റൂംസ്, ബെഡ്റൂംസ് എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു 7-8 ബെഡ്റൂമേ കാണും. അത്രയുള്ളല്ലേ. ഈ പിക്ചറും രവിവർമ്മയുടെ പെയിന്റിംഗ് തന്നെ അല്ലേ? അദ്ദേഹത്തിന്റെ തന്നെ. ഇത് ഇത് ആരാ എന്താന്ന് എനിക്കറിയില്ല, എന്റെ അറിവില്ലായ്മയെ. അത് പഴയൊരു തമ്പുരാട്ടിയാണ്. ഇത് ഓണവില്ലാണ് അല്ലേ? ഓണവില്ല എത്ര കാലമായി ഇവിടെ ഉള്ളത്? ഇതിപ്പോ ലേറ്റസ്റ്റ് വാങ്ങിച്ചു വെച്ചതാണ്. ലേറ്റസ്റ്റ് ആനന്ദസേനം, ഗണപതി, ദശാവതാരം, അയ്യപ്പൻ, ഇതെല്ലാം വർഷം വാങ്ങിച്ചു വെക്കോ? മാറ്റി മാറ്റി ഇല്ല, അന്ന് ഒരിക്കൽ വാങ്ങിച്ചു വെച്ചു. ഇത്രയും വെറൈറ്റീസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്.